എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. VM സൂപ്പർ വാല്യൂ, ചേലക്കര, മുള്ളൂർക്കര, വാഴക്കോട്. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലെ തണൽ മരങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നു. മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മരങ്ങളുടെ വലിയ ശിഖരങ്ങൾ ഉൾപ്പെടെയുള്ളവ മുറിച്ചു മാറ്റുന്നത്. മാസങ്ങൾക്ക് മുൻപ് സംസ്ഥാന പാതയോരത്തെ നിരവധി മരങ്ങൾ ഇത്തരത്തിൽ മുറിച്ചു മാറ്റിയിരുന്നു. പതിറ്റാണ്ടുകളായി വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും തണലൊരുക്കിയിരുന്ന കൂറ്റൻ മരങ്ങളാണ് ഇല്ലാതാകുന്നത്. മഴക്കാലമാകുന്നതോടെ സംസ്ഥാന പാതയിലൂടെ പോകുന്ന വാഹനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും കാൽനട യാത്രക്കാർക്കും പാതയോരത്തെ മരങ്ങൾ ഭീഷണിയാകുന്നതിനാലാണ് ഇവയുടെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുന്നതെന്ന് അധികാരികൾ അറിയിച്ചു. തൃശൂർ PWD മെയിന്റനൻസ് വിഭാഗമാണ് മരങ്ങൾ മുറിച്ചു മാറ്റുന്നത്. ചെറുതുരുത്തിയിലെ പരിസ്ഥിതി പ്രവർത്തകനായ പറക്കുന്നത്ത് വിജയനാണ് ഇവയിൽ ഏറിയ പങ്കും നട്ടുവളർത്തിയത്. വിജയൻ നടുന്ന മരങ്ങൾ സാധാരണയായി എല്ലാ ദിവസവും വെള്ളമൊഴിച്ച് പരിപാലിച്ച് വളർത്തുന്ന രീതിയാണുള്ളത്. ഇത്തരത്തിൽ ആയിരക്കണക്കിന് മരങ്ങളാണ് വിജയൻ നട്ടുവളർത്തിയിട്ടുള്ളത്. ഈ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനെതിരെ പ്രതിഷേധവുമായി പലപ്പോഴും അധികാരികളെ സമീപിച്ചെങ്കിലും മാനസികമായി തളർത്തുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് മരം മുറിക്കുന്നവരുടെയും ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും ഏതെങ്കിലും തരത്തിൽ മരം മുറിക്കുന്നത് തടഞ്ഞാൽ ഈ മരങ്ങൾ പൊട്ടി വീണുണ്ടാകുന്ന അപകടങ്ങളിൽ നഷ്ടപരിഹാരങ്ങൾ ഉൾപ്പെടെയുള്ളവ നൽകേണ്ടി വരുമെന്ന ഭീഷണി മൂലമാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞതെന്നും വിജയൻ പറയുന്നു. ഇപ്പോൾ പാതയോരങ്ങളിലെ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് പൂർണ്ണമായും നിർത്തിയിരിക്കുകയാണെന്നും അധികവും കാട് പ്രദേശങ്ങളിലാണ് വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതെന്നും വിജയൻ പറഞ്ഞു. നിലവിലെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് പകരം പുതിയ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ അധികാരികൾ കൈക്കൊള്ളണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു. റൈറ്റ് വിഷൻ ന്യൂസ്, ചെറുതുരുത്തി. പുതുമയുള്ള ഓർമ്മകൾ സമ്മാനിക്കാൻ ഒരു അധ്യയന വർഷം കൂടി വന്നെത്തി. എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30 മുതൽ 50% വരെ ഓഫറുമായി പ്രത്യേകം കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM സൂപ്പർ വാല്യൂ, ചേലക്കര, മുള്ളൂർക്കര, വാഴക്കോട്.